മോഹൻലാൽ ചിത്രങ്ങൾ എന്നും ആരാധകർക്ക് ഒരു വലിയ സർപ്രൈസും കൗതുകവും ഒക്കെയാണ്. ഓരോ ചിത്രങ്ങളുടെയും മോഹൻലാൽ ഓരോന്ന് തിരുത്തി കുടിക്കും. അവസാനം ബോക്സ് ഓഫീസിൽ ഏറ്റവും വലിയ ഹിറ്റായി മാറിയ 200 കോടി ക്ലബിലെത്തിയ ലൂസിഫർ എന്ന ചിത്രമായിരുന്നു. മോഹൻലാൽ തന്നെയാണ് ബോക്സ് ഓഫീസിൽ കിങ് ആയി ഇപ്പോഴും ഉള്ളത്. പുതിയൊരു ബെഞ്ച് മാർക്ക് തന്നെ മോഹൻലാൽ ക്രിയേറ്റ് ചെയ്തു. ഇത് ഇപ്പോഴുള്ള കാര്യമല്ല, മോഹൻലാൽ തുടക്ക സമയത്ത് തന്നെ പല മേഖലകളും തകർത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ലെവലിൽ എത്തിയിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും മോഹൻലാൽ നമ്മളെ അതിശയിപ്പിക്കുകയാണ്. അങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ എല്ലാവരും ഒന്ന് ഞെട്ടുക തന്നെ ചെയ്യും. കേവലം 44 ലക്ഷത്തിന് നിർമ്മിച്ച പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രം മലയാള സിനിമയിൽ അക്കാലത്തെ മികച്ച റെക്കോർഡാണ് ഉണ്ടാക്കിയെടുത്തത്. 1988 ക്രിസ്മസ് ചിത്രം ബോക്സ് ഓഫീസിൽ 3.5 കോടി സ്വന്തമാക്കി. മൈഡിയർ കുട്ടിച്ചാത്തന്റെ റെക്കോർഡാണ് ചിത്രം മറികടന്നത്. നായകൻ മോഹൻലാൽ 365 ദിവസത്തിന് മേൽ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച സിനിമയായിരുന്നു. അതുപോലെ തന്നെ 1991 റിലീസ് ചെയ്ത മോഹൻലാൽ നായകനായ കിലുക്കം മലയാളത്തിലെ ആദ്യ 5 കോടി ചിത്രമായിരുന്നു, സംവിധായകൻ പ്രിയദർശൻ തന്നെ. പിന്നീട് 1990 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിൽ 1993 പുറത്തു വന്ന ഐ വി ശശി ചിത്രം ദേവാസുരത്തിന് ഒരു വലിയ ഇടം തന്നെ ഉണ്ടായിരുന്നു. ചിത്രത്തിന്റെ 2nd ഭാഗം 2001 രാവണപ്രഭു എന്ന പേരിൽ രഞ്ജി പുറത്തിറക്കി. അതും ബോക്സ് ഓഫീസിൽ വലിയ പ്രകമ്പനമാണ് സൃഷ്ടിച്ചത്. 1993 പുറത്തു വന്ന മണിച്ചിത്ര താഴെ മോഹൻലാൽ ഫാസിൽ കൂട്ടുകെട്ടിലെ റെക്കോർഡ് ചിത്രമായി മാറി. സൈക്കോളജിക്കൽ ത്രില്ലർ ആയ ചിത്രം ബോക്സ് ഓഫീസിൽ വാരിക്കൂട്ടിയത് 7 കോടിക്ക് മേൽ കളക്ഷനായിരുന്നു. സുരേഷ് ഗോപി, ശോഭന തുടങ്ങിയവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് 1995 പുറത്തു വന്ന ഭദ്രൻ ചിത്രം സ്ഫടികത്തിൽ ആട് തോമ എന്ന നായക കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിച്ചു. 5 കോടിക്ക് മേൽ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ഹിറ്റായ സ്ഫടികം ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറി. പിന്നീട് അതുവരെയുള്ള റെക്കോർഡുകളെ പേടിച്ചായിരുന്നു മോഹൻലാലിന്റെ കുതിപ്പ്. 1997 മോഹൻലാൽ ചിത്രം 6ാം തമ്പുരാന്റെ വരവും. മൊത്തം നേട്ടം 12 കോടി. പഴയകാല റെക്കോർഡുകളെല്ലാം പൊളിച്ചെടുക്കി മോഹൻലാലിന്റെ അടുത്ത ലെവൽ കാണിച്ചു തന്നു, സംവിധായകൻ ഷാജി കൈലാസ്. ആദ്യമായി മലയാളത്തിൽ 20 കോടി കടന്ന ചിത്രമായിരുന്നു നരസിംഹം. 2000 മറ്റൊരു റെക്കോർഡ് കൂടി മോഹൻലാൽ ഇട്ടു. 2000 റിലീസ് ചെയ്ത നരസിംഹം സംവിധാനം ചെയ്തത് ഷാജി കൈലാസ് ആണ്. 2 കോടി മുതൽ മുടക്കിൽ ആയിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. പിന്നീട് ആ റെക്കോർഡുകളും തകർക്കപ്പെട്ടു. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രവും മോഹൻലാലിന് സ്വന്തം. ബോക്സ് ഓഫീസിൽ കളക്ഷൻ, റീമേക്ക് അവകാശം, സാറ്റലൈറ്റ് ടെലിവിഷൻ റൈറ്റ്സുകൾ, ദൃശ്യത്തിന് ഈ നേട്ടം കരസ്ഥമാക്കാൻ സഹായിച്ചത് ഇതൊക്കെയാണ്. 2014 പുറത്തു വന്ന ചിത്രം സംവിധാനം ചെയ്തത് ജിത്തു ജോസഫും. പിന്നീട് മലയാള സിനിമാ ചരിത്രത്തെ തന്നെ ഞെട്ടിപ്പിക്കുകയായിരുന്നു മോഹൻലാൽ. 25 കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച വൈശാഖ് ചിത്രം പുലിമുരുകനെ അവതരിപ്പിച്ചുകൊണ്ട് മോഹൻലാൽ ബോക്സ് ഓഫീസിനെ തകർത്തു കളഞ്ഞു. 2016 പുറത്തു വന്ന ചിത്രം മലയാളത്തിന്റെ ആദ്യ 150 കോടി സിനിമ എന്ന ഖ്യാതി നേടി. 100 കോടി കടക്കുന്ന ആദ്യ ചിത്രമായി പുലിമുരുകൻ മാറി. ഏകദേശം 152 കോടി രൂപയാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ. പിന്നീട് അങ്ങോട്ട് ആരാധകർ ഉറപ്പിച്ചു, ഇനി ഓരോ മോഹൻലാൽ ചിത്രവും ക്യാൻവാസിലും മേക്കിംഗിലും വലുത് തന്നെയാണ് എത്താൻ പോകുന്നത്. അതുകൊണ്ട് 100 കോടി ഇനിയൊരു വിസ്മയമേ അല്ല. പൃഥ്വിരാജ് കുമാരൻ ആദ്യം സംവിധാനം ചെയ്ത ലൂസിഫർ മലയാളത്തിലെ ആദ്യ 200 കോടി ക്ലബ് ചിത്രമെന്ന ഖ്യാതിയിൽ എത്തി. റിലീസിന്റെ 50ാം ദിവസമാണ് ഈ ക്ലബിൽ എത്തിയതെന്നും ഓർക്കണം. ആശ്വാസ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമാർ നിർമ്മിച്ച മോഹൻലാൽ ചിത്രം 200 കോടിയും കടന്നു. ഇതിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും, റൈറ്റ്സുകളിൽ നിന്നും, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ റൈറ്റ്സുകളിൽ നിന്നും ഒക്കെ ലഭിച്ചത് കോടികളാണ്. അതൊക്കെ കണക്കൂട്ടുമ്പോഴാണ് 200 കോടി എന്ന ക്ലബിൽ ലൂസിഫർ എത്തിയത്. ഇന്നും ലൂസിഫർ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. കാരണം ലൂസിഫർ എന്ന ചിത്രത്തിന്റെ റീമേക്ക് തെലുങ്കിൽ ചിരഞ്ജീവി ഒരുക്കുകയാണ്. അങ്ങനെയും വാർത്തകളിൽ ഇടം പിടിക്കുന്നു. ഇനിയും ആരാധകർ വിശ്വസിക്കുന്നു മോഹൻലാലിന്റെ ഈ റെക്കോർഡ് നേട്ടങ്ങളൊക്കെ ബോക്സ് ഓഫീസിൽ ഇനിയും തകർന്നടിയും. അത് തകർക്കുന്നത് മോഹൻലാൽ എന്ന വ്യക്തി തന്നെയാണ്. മോഹൻലാൽ സിനിമകളും മരിക്കാർ എന്ന വമ്പൻ ബജറ്റിലുള്ള പാൻ ഇന്ത്യൻ ചിത്രം ഒരുങ്ങിയിരിക്കുകയാണ്. പ്രശ്നങ്ങൾ അവസാനിച്ചാൽ സിനിമ എല്ലാ ഭാഷകളും റിലീസ് ചെയ്യുമ്പോൾ ഈ 200 കോടി എന്നത് മറികടന്ന് അടുത്ത റെക്കോർഡിൽ എത്തുമെന്നത് ഉറപ്പ് തന്നെയാണ്. ആ റെക്കോർഡിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും. അത് സംഭവിക്കട്ടെ എന്നും നമ്മളും ആഗ്രഹിക്കുന്നു.